വെൽക്കം ടു അനദർ വ്ലോഗ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വട്ടയപ്പവും കലത്തപ്പവും മീനടയാണ്. അപ്പോൾ ആദ്യം തന്നെ വട്ടയപ്പത്തിൻ്റെ മാവ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ ഈസ്റ്റും 3 ടീസ്പൂൺ ഷുഗറും ഞാൻ ബ്രൗൺ ഷുഗറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾക്ക് വൈറ്റ് ഷുഗറും യൂസ് ചെയ്യാം. അതിലേക്ക് 1/2 കപ്പ് വാം വാട്ടറും ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈസ്റ്റ് പൊങ്ങി വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കിയുള്ളതെല്ലാം അരച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് റൈസും 1 കപ്പ് തേങ്ങയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി ഞാൻ ഈ പേസ്റ്റിലേക്ക് നമ്മുടെ പൊങ്ങി വന്ന ഈസ്റ്റും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ദോശമാവിനേക്കാളും കുറച്ചുകൂടി ഒരു തിൻ കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇനി ഇതൊരു 5 to 6 hours ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം ഒരു 3:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് പോവാം. അപ്പം ആദ്യം തന്നെ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ജീരകശാല റൈസ് ഞാനൊരു 6 hours സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കലത്തപ്പത്തിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് കൈമ റൈസ് ആയിരുന്നു സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ആദ്യം 1/2 കപ്പ് വെള്ളവും ഒരു 4 ഏലക്കാൻ്റെ കുരുവും കൂടെ, ഏലക്കാൻ്റെ തൊലി ഇടരുത്, കുരു മാത്രം. ഏലക്കാൻ്റെ ഫ്ലേവർ അധികം ഇഷ്ടമല്ലാത്തവർക്ക് ഇത് കുറയ്ക്കാം. എനിക്കത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 നുള്ള് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിന് കൈമ റൈസ് തന്നെ യൂസ് ചെയ്യണം. അപ്പോഴാണ് ഈ ബാറ്റർ അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കലത്തപ്പത്തിൻ്റെ സ്മെല്ല് വരും. അപ്പോൾ ഇത് നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള 1/2 കപ്പ് വെള്ളവും 1 ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്തിട്ട് ഞാൻ ഒന്നും കൂടെ അരച്ചെടുക്കുകയാണ്. അപ്പം 1 കപ്പ് കൈമ റൈസിന് ഓൾമോസ്റ്റ് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പം 1 കപ്പ് വെള്ളം നമ്മൾ ഓൾറെഡി ബാറ്റർ ഉണ്ടാക്കാൻ എടുത്തു. ഇനി 1/2 കപ്പ് വെള്ളം ഞാൻ ശർക്കര ഉരുക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയ ഉള്ളിയും, ഒരു 3 ചെറിയ ഉള്ളിയും കൂടെ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച ബാറ്ററിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് ചൂടുള്ള ശർക്കരയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 2-3 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ഉള്ളിയും തേങ്ങയും വറുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ ബാറ്ററിലേക്ക് ഞാൻ 2 പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പം ഉള്ളിയും തേങ്ങയും ഫ്രൈ ചെയ്തെടുത്ത നെയ്യിലേക്ക് ഈ ബാറ്റർ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു 1.5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 15 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അടിപൊളി കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ബാറ്റർ നല്ല ലൂസാണെങ്കിൽ ഇങ്ങനെ നാര് വരുള്ളൂ, ഇല്ലെങ്കിൽ നാര് അധികം വരില്ല. ഇനി നമുക്ക് മീനടക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ക്യാന് ട്യൂണ ഫിഷ് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം.
ഒരു 15 മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. അല്ലെങ്കിൽ ബാക്കിയുള്ള ഫില്ലിങ് റെഡി ആക്കുമ്പോഴത്തേക്ക് മാരിനേറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഞാൻ ഒരു ചോപ്പറിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളിയും ഒരു 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു വലിയ ഉള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ട്യൂണ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാനിലേക്ക് കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള കറി ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഒന്ന് എണ്ണയിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് സോട്ടായി വന്നതിന് ശേഷം 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 2 പിഞ്ച് ഗരം മസാലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴന്നു വന്നതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ഹാൻഡ് ഫുൾ ഓഫ് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി അടക്ക് വേണ്ടിയിട്ടുള്ള കവറിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമൽ പത്തിരി ഉണ്ടാക്കുന്ന പ്രൊസീജിയർ തന്നെ. ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്ക് അതേ അളവ് തന്നെ ഞാൻ പത്തിരിപ്പൊടി, അതായത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം. കുറച്ച് ചൂടോട് കൂടിയാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. ഇനി ഇത് നമുക്ക് കുറേ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഈ ബോൾസിൻ്റെ മുകളിലൊക്കെ ഞാനൊന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്, ഡ്രൈ ആവാതിരിക്കാനാണ്. ഇനി നമ്മൾ ഒരു പത്തിരി പ്രസ്സിൽ ഈ ബോൾസ് വെച്ചിട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു അട മേക്കർ വെച്ചിട്ട് നമുക്ക് ആ ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതുപോലെ ഈ അട മേക്കർ വെച്ചിട്ട് ഷേപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ അലി എക്സ്പ്രസ്സിൽ നിന്ന് വാങ്ങിയതാണ്. നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ കിട്ടുമായിരിക്കും. അപ്പം നമ്മുടെ പെർഫെക്റ്റ് അട റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അട റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടയപ്പത്തിൻ്റെ മാവ് എന്തായി നോക്കാം. അപ്പോൾ മാവ് നല്ലപോലെ ഫെർമെൻ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മധുരമുള്ള വേർഷനാണ് വേണ്ടതെങ്കിൽ ഇതിലേക്ക് ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചുട്ടെടുത്താൽ മതി. ഇനി ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു കുഴിയുള്ള പ്ലേറ്റാണ്. ഇതിൽ നല്ലപോലെ എണ്ണയോ നെയ്യോ തടവി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ച് നമുക്കൊരു 15 മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പം വട്ടയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം പ്ലേറ്റിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം.
ചൂടാറിയതിന് ശേഷം എടുത്താൽ മാത്രമേ നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ വിട്ട് കിട്ടുള്ളൂ. അപ്പം നമ്മുടെ സോഫ്റ്റ് വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ 2 വട്ടയപ്പം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഞാനൊരു മധുരമുള്ള സ്റ്റൂവും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ചെറുപഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മധുരമുള്ള സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്, ചിക്കൻ സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പീസ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫോട്ടോസ് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ അയച്ചു തരിക. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.